ഇവിടെ സ്യോജനാണെങ്കിൽ ശങ്ക ആർട്സ് എന്നുണ്ടെങ്കിൽ ഡയറക്ടറായിട്ട് സ്ഥാനം ഏൽക്കുകയാണ്. ഇവളാണെങ്കിൽ ഒരു പ്രസ് കോൺഫറൻസ് വെച്ചേക്കാണ് റിപ്പോർട്ടേഴ്സ് ഒക്കെ ഇവളോട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവളുടെ മകളുടെ സിയോളിലേക്കുള്ള അഡ്മിഷനെ പറ്റിയും യോനിയെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ എതിരാളിയായതിലേ നിങ്ങളുടെ മകളെ തട്ടിക്കെട്ട് പോയി കൊല്ലാൻ ശ്രമിച്ച ആ ഒരു യോനിയെ അവര് നിങ്ങൾക്ക് വേണ്ടി ഒരിക്കൽ പാടിയിട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം ഡാറ്റ പറയുന്നു, ഒരിക്കലും ഇവളുടെ എതിരാളി ആയിരുന്നില്ല, ഇവളെ പോലെ ആകാൻ ശ്രമിച്ച കഴിവില്ലാത്ത ഒരു സ്ത്രീ. സ്റ്റോജി പറയുന്നു, എല്ലാവരും സിയോൾ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ച നടക്കില്ലല്ലോ, കഴിവുള്ളവർക്ക് മാത്രമേ സിയോളിലേക്ക് അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. അങ്ങനെ ആ ഒരു മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ഡാൻറ്റയും സ്റ്റോജിനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്റ്റോജി ചോദിക്കുന്നു, അല്ല എന്തിനു വേണ്ടിയാ നീ ഇങ്ങോട്ടേക്ക് വന്നത്? എന്റെ ഭാര്യ ഡയറക്ടറായിട്ട് സ്ഥാനമേൽക്കുമ്പോൾ ഞാനും ഇവിടെ ഉണ്ടായിരിക്കണമല്ലോ. എന്തായാലും യോൻഹയുടെ മരണം കൊണ്ട് നിനക്ക് വലിയൊരു ലോട്ടറിയാണല്ലോ കിട്ടിയേക്കുന്നത്. എന്നാലും ഒറ്റൊരു രാത്രി കൊണ്ട് എങ്ങനെയാണ് യോൻഹയുടെ ആ ഒരു ഷെയറുകളെല്ലാം നീ കൈക്കലാക്കിയത്? എന്താ യോൻഹയുടെ മരണത്തിന് വേണ്ടി നീ വെയിറ്റ് ചെയ്യായിരുന്നോ? സ്യോൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ നീയോ എന്തിനു വേണ്ടിയാണ് ആ ഒരു പിങ്ക് നുണക്കഥകൾ കൊണ്ടൊരു പ്രസ് കോൺഫറൻസ് വെച്ചത്? എനിക്കറിയാം യോൻഹയല്ല പിങ്കാണ് എന്റെ മകളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. അതിനു പിന്നിൽ നീയല്ലേ, നീയല്ലേ പിങ്കിനെ എന്റെ മോളുടെ ചുമതല ഏൽപ്പിച്ചത്? എന്തിനു വേണ്ടിയായിരുന്നു? എന്റെ മകളെ കൊല്ലാൻ വേണ്ടിയായിരുന്നു? അതോ അവക്ക് സിയോളിലേക്ക് അഡ്മിഷൻ കിട്ടാതിരിക്കാൻ വേണ്ടിയോ? ഈ ഒരു കാര്യങ്ങളെല്ലാം എനിക്കറിയില്ലെന്നാണോ നീ കരുതിയേക്കുന്നത്? ഡാൻറ്റി ചോദിക്കുന്നു, എങ്കിൽ പിന്നെ എന്തുകൊണ്ട് നീ അതിനെ തടഞ്ഞില്ല? പിങ്കാണ് ശരിക്കുള്ള കുറ്റവാളി എന്ന് എന്തുകൊണ്ട് നീ പോലീസിനെ അറിയിച്ചില്ല? അതെ, നിനക്കും യോൻഹയ ഒരു പ്രതിയാവണമായിരുന്നു, എങ്കിലല്ലേ ഈ ഒരു സ്ഥാനങ്ങളെല്ലാം നിനക്ക് കിട്ടിയിരിക്കുന്നത്. യോൻഹയുടെ മരണം കൊണ്ട് ഏറ്റവും കൂടുതൽ നേട്ടം നിനക്കാണ് ഉണ്ടായത്. നിന്റെ മകൾക്ക് സിയോളിലേക്ക് അഡ്മിഷൻ കിട്ടി. നീ ഇപ്പം ഈ ഒരു ഷോങ ആർട്സ് എന്നൊരു ഡയറക്ടറുമായിരിക്കുന്നു. എന്തായാലും ഈ ഒരു ഷോങ ഗ്രൂപ്പിനെ നമ്മൾ രണ്ടുപേരും നടത്തിക്കൊണ്ട് പോവല്ലേ. അപ്പൊ നമുക്ക് പരസ്പരം നമ്മളുടെ രഹസ്യങ്ങളൊക്കെ ഒളിപ്പിച്ചു വെച്ച് പരസ്പരം സഹായിക്കാം എന്ന് ഡാൻറ്റി പറയുമ്പോൾ സ്റ്റോജിന് ആകെ ദേഷ്യത്തോടെ അവിടുന്ന് പോവാണ്. ഇവളിപ്പോ നേരെ പോയേക്കുന്നത് ആ ഒരു ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. എൻബിയോളുടെ ബോധം തെളിഞ്ഞു. അപ്പൊ സ്റ്റോജിന് ആകെ സന്തോഷത്തോടെ എൻബിയോളുടെ അടുത്തേക്ക് വരാണ്. ഇവക്ക് സിയോളിലേക്ക് അഡ്മിഷൻ കിട്ടിയ കാര്യവും അതുപോലെ സ്യോജിൻ ഡയറക്ടറായ കാര്യമൊക്കെ ഇവളെ അറിയിക്കുകയാണ്. പക്ഷേ എൻബിയോൾ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അവൾ പറയുന്നു, എനിക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല, അവരുടെ ആ ഒരു കണ്ണുകള് എന്നെ വേട്ടയാടുകയാണ്. അപ്പൊ സ്യോജിക്കുന്ന, ആരുടെ കണ്ണുകളെ പറ്റിയാ നീ പറയുന്നത്? രോനയുടെ അമ്മയുടെ ആ ഒരു കണ്ണുകൾ. മരിക്കുന്നതിന് മുമ്പ് അവരുടെ ആ ഒരു കണ്ണുകളാണ് എൻ്റെ മനസ്സിനെ വേട്ടയാടുന്നത്. സ്യോജിനറിയാത്ത ഒരു വലിയ സത്യം ഉണ്ടായിരുന്നു. പിങ്ക് എൻബിയോളിനെ ബോധം കെടുത്തി തട്ടിക്കൊണ്ട് പോവായിരുന്നല്ലോ അന്ന് ആ ഒരു രാത്രിയിൽ പാറക്കെട്ടിന് മുകളിൽ വെച്ച് ഡാൻറ്റി യോൻഹയുടെ വണ്ടിയെ ഇടിച്ചിടിച്ച് അവളെ ടോർച്ചർ ചെയ്യുന്ന ആ ഒരു സമയം. നമ്മുടെ എൻബിയോളിന് ചെറിയ രീതിയിൽ ബോധം ഉണ്ടായിരുന്നു കേട്ടോ. അവൾ ആ ഒരു ചെറിയ മയക്കത്തിലും ഇതെല്ലാം അറിയുന്നുണ്ടായിരുന്നു. യോൻഹയെ ഇവളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതും ആ ഒരു കാറിൽ ബാലൻസ് ചെയ്ത് നിൽക്കുന്നതും എല്ലാം ഇവൾ ചെറിയ രീതിയിൽ തന്നെ കാണുന്നുണ്ടായിരുന്നു. സ്യോജിൻ അങ്ങോട്ടേക്ക് ഓടി വന്ന് എൻബിയോളിനെ പുറത്തെടുത്തതിന് ശേഷം യോൻഹയും ആ ഒരു വണ്ടികളെയും തള്ളി ആ ഒരു കൊക്കയിലേക്ക് ഇടുന്ന കാര്യങ്ങളെല്ലാം ഇവള് കാണുന്നുണ്ടായിരുന്നു. ഈ ഒരു കാര്യം സ്യോജിനോട് ഇവള് പറയണം, നിങ്ങളല്ലേ രോനയുടെ അമ്മയെ കൊന്ന് കളഞ്ഞത്, എനിക്ക് വേണ്ടിയാണ് രോനയുടെ അമ്മ അങ്ങോട്ടേക്ക് വന്നത് എന്നെ രക്ഷിക്കാൻ വേണ്ടി. പക്ഷെ അമ്മ ചെയ്തോ? എന്റെ മുത്തച്ഛനെയും ഇപ്പൊ രോനയുടെ അമ്മയും നിങ്ങളെ കൊന്നു കളഞ്ഞില്ലേ? സ്യോജിൻ പറയുന്നു, മോളെ നിനക്ക് വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. നിനക്കറിയാൻ വളരണമെങ്കിൽ മറ്റൊന്നിനെ ചവിട്ടി താഴ്ത്തിയേ സാധിക്കൂ. ഞാൻ തന്നെ ഈ ഒരു ഉയരങ്ങളിൽ എത്തിയിരിക്കുന്നത് എന്തൊക്കെ കാര്യങ്ങൾ അതിജീവിച്ചാൽ നിനക്കറിയാമോ? ഹെൻബിയോളോട് പറയുന്നു, അമ്മേ എനിക്ക് പറ്റില്ല, അമ്മയെ പോലെ അവൻ എനിക്ക് സാധിക്കില്ല. ഒരു കാര്യം ചെയ്, അന്ന് അമ്മ എനിക്ക് തന്നൊരു ഗുളിക ഉണ്ടല്ലോ എന്റെ ഓർമ്മകളെല്ലാം നശിപ്പിക്കാൻ വേണ്ടില്ല, ആ ഒരു ഗുളിക എനിക്ക് തരാവോ? ഈ ഒരു കാര്യങ്ങളെല്ലാം എന്റെ മനസ്സിൽ നിന്ന് മായച്ച് കളയാവോ എന്നൊക്കെ എൻബിയോളോട് കിടന്ന് അലറി വിളിക്കുകയാണ്. സ്യോജൻ പറയുന്നു, ഈ ഒരു കാര്യത്തെ നീ അതിജീവിച്ചേ പറ്റൂ, എങ്കിൽ മാത്രമേ ഈ ഒരു ലോകത്ത് നിനക്ക് ജീവിക്കാൻ സാധിക്കുള്ളൂ. ഒരു കാര്യം ചെയ്, അത്രയേറെ കുറ്റബോധം നിനക്കുണ്ടെങ്കിൽ നീ എന്നെ പോലീസിനെ ഒറ്റയ്ക്ക് കൊടുക്ക്. നിന്റെ അമ്മേ നിനക്ക് വേണ്ടി ഇതൊക്കെ ചെയ്ത നിന്റെ അമ്മേ ഈ ഒരു ചെറിയ തെറ്റ് പോലും നിനക്ക് ക്ഷമിക്കാൻ സാധിക്കില്ലേ? ഹെൻബിയോളിലേക്ക്, തെറ്റോ ചെറിയ തെറ്റോ, നിങ്ങളൊരു ചെകുത്താനാണ്. രോന ആ ഒരു പിങ്ങിന്റെ കയ്യിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തി, അവളുടെ അമ്മയും എന്നെ രക്ഷിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇപ്പൊ ഞാൻ അവളെ ചതിക്കുകയല്ലേ, എന്റെ അമ്മയാണ്
അവളുടെ അമ്മയെ കൊന്നു കളഞ്ഞത്. നിങ്ങള് ഒരു കൊലയാളിയാണ്. നിങ്ങൾ എന്റെ അമ്മയാണെന്ന് പറയുന്ന പോലും എനിക്ക് നാണക്കേടാണ്. നിങ്ങളുടെ മകളായിട്ട് എനിക്ക് ജീവിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് എൻപോളോട് കിടന്ന് അലറി വിളിക്കുകയാണ്. സ്യോജനാണെങ്കിൽ നേരെ വേഗം ചെന്ന് ഡോക്ടേഴ്സിനെ അങ്ങോട്ട് വിളിക്കുകയാണ്. അവൾക്ക് വേഗം തന്നെ സെഡേഷൻസ് കൊടുക്കാൻ പറയാണ്. ഇവള് പതിയെ അവളുടെ സെക്രട്ടറി അടുത്തോട് ചെന്ന് അന്ന് എൻബിളിന് കൊടുത്ത ആ ഒരു ഗുളിക ഏതാണെന്ന് ഓർമ്മയുണ്ടെന്ന് ചോദിക്കുന്നു. വേഗം തന്നെ അത് വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞ് തിരിഞ്ഞു നടക്കുമ്പോഴാണ് സ്യോജന ആ ഒരു കാര്യം മനസ്സിലേക്ക് വരുന്നത്. വേണ്ട, ആ ഒരു ഗുളിക വേണ്ട, ഒരിക്കലും എൻബിളത് കഴിക്കേണ്ട, എന്റെ മോള് ഇതിനെല്ലാം അതിജീവിച്ചോളും. ഇവിടെ നമ്മുടെ സൂര്യോ ന്യൂഹയുടെ വീട്ടിലാണ് കേട്ടോ. അവൾ ആ ഒരു സാധനങ്ങളെല്ലാം അടുക്കി വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു ബോക്സിൽ നിന്ന് രണ്ട് പാവകൾ ഇവക്ക് കിട്ടുന്നത്. അപ്പൊ അപ്പോഴാണ് രോനെ അങ്ങോട്ടേക്ക് വരുന്നത്. രോനെ പറയുന്നു, ഇത് ആൻറ്റിയുടെ ബർത്ത്ഡേക്ക് വേണ്ടി അമ്മ ഉണ്ടാക്കിയെടുത്തതാണ്. ആൻറ്റി അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. അതോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു പ്ലാന് സൂര്യോനെ രോനെ കാണിക്കുകയാണ്. എൻ്റെ അമ്മ ഈ ഒരു കാര്യത്തിൻ്റെ പിന്നാലെയായിരുന്നു. എന്തോ ഒരു കാര്യം കണ്ടുപിടിക്കാനാണ് അമ്മ ഇത്രയേറെ കഷ്ടപ്പെട്ടത്. അമ്മ എനിക്ക് വേണ്ടി ജീവിച്ചാണ്, എനിക്ക് വേണ്ടിയാണ് അമ്മ ഇത്രയെല്ലാം കഷ്ടപ്പെട്ടത്. പക്ഷേ സുനിയനാണെങ്കിൽ ആ ഒരു പ്ലാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരുപാട് ഉള്ളായിരുന്നു, എന്തൊക്കെയോ ഇൻഫർമേഷൻസും അതിലുണ്ടായിരുന്നു. യോൻഹെ എന്തിൻ്റെ പിന്നിലായിരുന്നു എന്ന് സുനിയൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. ആ ഒരു ടൈമിൽ അവളുണ്ടായിരുന്ന മറ്റൊരു ബോക്സിൽ നിന്ന് ചില ഫയൽസ് ഇവ കിട്ടുകയാണ്. അപ്പോൾ അതൊരു ഹോസ്പിറ്റലിലെ ഫയൽസ് ആയിരുന്നു കേട്ടോ. അതേസമയം അവളുടെ ഓർമ്മയിലേക്ക് യോൻഹെ ഇവളോട് ചോദിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മ വരികയാണ്. കൊറിയയിലെ ഏത് ഹോസ്പിറ്റലായിരുന്നു സുനിയനും ആ ഒരു കുട്ടികളും ഉണ്ടായിരുന്നത് ഇവൾ ചോദിച്ചായിരുന്നല്ലോ. അങ്ങനെ സുനിയനും നേരെ പോകുന്നത് ആ ഒരു ഹോസ്പിറ്റലിലേക്കാണ്. അന്ന് യോൻഹെ കണ്ടേ ആ ഒരു ഡോക്ടറിന് മുമ്പിലാണ് സുനിയൻ ഇപ്പോൾ ഇരിക്കുന്നത്. യോൻഹെ എന്തിനു വേണ്ടിയാണ് ഇവിടെ വന്നതെന്നും അവൾ എന്തൊക്കെ ചോദ്യങ്ങളാണ് ഇവരോട് ചോദിച്ചതെന്നൊക്കെ ഇവള് ഡോക്ടറിനൊന്നും അറിയുകയാണ്. ഹേ എൻ്റെ അമ്മയെ പറ്റിയും അതുപോലെ സുനിയന് ഇരട്ട കുട്ടികളായിരുന്നുവെന്നും യോൻഹെ ചോദിച്ച കാര്യം ഡോക്ടർ ഇവളെ അറിയിക്കുകയാണ്. സുനിയന്റെ മനസ്സിൽ സംശയമാണ്, എനിക്ക് ഇരട്ട കുട്ടികളായിരുന്നുവെന്ന് ഇവളെങ്ങനെ അറിഞ്ഞു? എന്തിനു വേണ്ടിയായിരിക്കും ആ ഒരു മീസൂക്കിൻ്റെ അമ്മയുടെ പിന്നാലെ ഇവളെ പോയത്? അങ്ങനെ നേരെ ആ ഒരു ഡിറ്റക്റ്റീവ് ഓഫീസിൽ സുനിയൻ എത്തുകയാണ്. ആ ഒരു ഡിറ്റക്റ്റീവിന് വലിയൊരു തുക കൊടുത്തുകൊണ്ട് തന്നെ യോൻഹെ എന്തൊക്കെ ഇൻഫർമേഷൻസ് ആണ് അവിടെ നിന്ന് അറിഞ്ഞതെന്ന് ഇവൾ മനസ്സിലാകുന്നു. അതെ, മീസൂക്കിൻ്റെ ആ ഒരു കൊലപാതകത്തെ പറ്റി. അവളെ കൊന്നതാണെങ്കിൽ ഡോങ്പിലും. നമ്മുടെ ജെയിനി ശബ്ദം ഉണ്ടാക്കാതെ പതിയെ കയ്യിലൊരു ബാഗും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങി പോവാണ്. ഈ ഒരു ടൈമിലാണ് മിസ്സസ് ക്യാങ് അങ്ങോട്ടേക്ക് വരുന്നത്. അല്ല, നിന്റെ ബാഗിൽ എന്തോ ഫുഡൊക്കെ ആണല്ലോ. ഈ സ്നാക്സ് ഒക്കെ നീ ആർക്ക് കൊണ്ടുപോവാ? എന്താ, മിൻഹയ്ക്കിന് വേണ്ടിയാണോ? ജെയിനി പറഞ്ഞു, ഞാൻ മിൻഹയ്ക്കിന് വേണ്ടി കൊണ്ടുപോകുന്നതല്ല, ഇതൊക്കെ രോനയ്ക്ക് വേണ്ടിയാണ്. അവള് രണ്ട് ദിവസമായി എന്തെങ്കിലും കഴിച്ചിട്ട്. മിസ്സസ് ക്യാങ് പറഞ്ഞു, ഓ അതിനു വേണ്ടിയായിരുന്നു എങ്കിൽ പിന്നെ നിനക്ക് അവളെ ഇങ്ങോട്ടേക്ക് വിളിച്ചുകൂടി, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാമല്ലോ. അപ്പൊ ജെയിനി വിചാരിച്ചത് ഇവളെ ആഹാരം കൊണ്ടുവന്ന കാര്യം പറയുമ്പോൾ മിസ്സസ് ക്യാങ് ദേഷ്യപ്പെടുന്നതാണ് കേട്ടോ. അവൾ വളരെ സന്തോഷത്തോടെ രോനയുടെ വീട്ടിലേക്ക് പോവാൻ നിൽക്കുന്ന ആ ടൈമിലാണ് ഇതെല്ലാം കേട്ടോണ്ട് ഡോങ്പിൽ അങ്ങോട്ടേക്ക് വരുന്നത്. അവളുടെ വീട്ടിലേക്ക് പോകുന്നതിൽ നിന്നും ഇനി ഇവൻ തടയാണ്. നീയും രോനായിട്ടുള്ള എല്ലാ കണക്ഷൻസും വിട്ടേക്ക്, അവളുടെ കൂടെ നീ നിൽക്കുന്നത് ശരിയല്ല, അത് നിനക്ക് ആപത്താണ്, ജെയിനി പറയുന്നു. അന്ന് അച്ഛനൊരു കൊലയാളിയാണെന്ന് ഞാൻ മനസ്സിലാക്കിയ ആ ഒരു ദിവസം ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചാണ്. രോനയാണ് എന്നെ അതിൽ നിന്ന് രക്ഷിച്ച്, അതുപോലെ തന്നെ അവളുടെ അമ്മയാണ് കുട്ടികളെല്ലാം എന്നെ ടോർച്ചർ ചെയ്ത ആ ഒരു സമയം എനിക്ക് സപ്പോർട്ടായിട്ട് നിന്ന്. അച്ഛൻ എങ്ങനെ തോന്നുന്നു ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ? ആകെ ദേഷ്യത്തോടെ ജെയിനി അവിടെ നിറങ്ങി പോവാണ് കേട്ടോ. ഡോങ്പിലെ നേരെ തൻ്റെ റൂമിലേക്ക് പോവാണ്. അവനാകെ തകർന്നിരിക്കുകയാണ്. തൻ്റെ മകൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ടായിട്ട് നിന്ന ആ ഒരു കുടുംബം, ആ ഒരു വ്യക്തിയോടാണല്ലോ അവന് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്ന. ഈ ഒരു ടൈമിൽ മിസ്സസ് ക്യാങ് അങ്ങോട്ടേക്ക് വരികയാണ്. ഇവക്ക് മനസ്സിലായി എന്തോ ഒരു സീക്രട്ട് ഡോങ്പിൽ ഒളിപ്പിക്കുന്നുണ്ട്. അപ്പം അതിനെപ്പറ്റിയൊക്കെ മിസ്സസ് ക്യാങ് ഇവരോട് ചോദിക്കുകയാണ്. നടന്ന എല്ലാ കാര്യങ്ങളും ഇവൻ മിസ്സസ് ക്യാങ്ങിനെ അറിയിക്കുകയാണ്. ഇനിയൊരു വലിയ ചതിയിലാണ് ആ ഒരു ഡാൻറ്റെ പെടുത്തിയേക്കുന്നത്. ഇപ്പൊ യോൻഹെയുടെ മരണവും എന്റെ തലയിലാക്കുമെന്നാണ് അവൻ ഭീഷണിപ്പെടുത്തുന്നത്. നമ്മുടെ മകളെ കൊന്നു കളയുമെന്നൊക്കെയാണ് അവൻ എന്നെ ഭീഷണിപ്പെടുത്തത്. മിസ്സസ് ക്യാങ് പറയുന്നു, നിനക്ക് എങ്ങനെ തോന്നുന്നു ആ ഒരു ഡാൻറ്റയുടെ കൂടെ നിൽക്കാൻ വേണ്ടി? എന്റെ മകളെ രക്ഷിക്കാൻ വേണ്ടി ഏതൊരു ചെകുത്താന്റെ കൂടെ വേണമെങ്കിലും ഞാൻ ചേരും. മിസ്സസ് ക്യാങ് പറയുന്നു, പക്ഷേ ഇനിയും ആ ഒരു ചെകുത്താന്റെ കൂടെ നിൽക്കാൻ എനിക്ക് സാധിക്കില്ല. എല്ലാ സത്യങ്ങളും ഞാൻ പുറത്തു കൊണ്ടുവന്നിരിക്കും. നമ്മുടെ മിസ്റ്റർ ബേക്ക് ഒരു വലിയ ആലോചനയിലാണ് കേട്ടോ. അപ്പം സുനിയന്റെ റൂമിൽ നിന്ന് കിട്ടിയ ആ ഒരു $10 ബില്യൻ ചെക്കിനെ പറ്റിയാണ് ഇവൻ ഇങ്ങനെ ആലോചിക്കുന്നത്. എന്നാലും ഇത്രയും വലിയൊരു തുക ഇവക്ക് കൊടുക്കാൻ വേണ്ടി ലോകന്റെ ആരായിരുന്നു സുനിയൻ? എന്താ അത്രയധികം അവനവളെ സ്നേഹിച്ചിരുന്നോ? ഇതൊക്കെ പറഞ്ഞ് ഇവൻ നേരെ ലിയെ കാണാനായിട്ട് ബാറിൽ ചെന്നിരിക്കുകയാണ്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ടൈമിൽ ലിയാണെങ്കിൽ യോൻഹെയുടെ മരണത്തെ പറ്റിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ശരിക്കും അവളൊരു വലിയ ശല്യം തന്നെ ആയിരുന്നു. ഈ ഒരു ഹെരാ പാലസിലോട്ട് അവൾ വന്നതിന് ശേഷം ഇവിടെ എന്നും പ്രശ്നങ്ങളായിരുന്നു. ഇവിടെയുള്ള ഒരാൾക്ക് പോലും അവളെ ഇഷ്ടമല്ല. പക്ഷേ സൂര്യോനെ ഇഷ്ടമായിട്ടോ, അവർ ഭയങ്കര കൂട്ടായിരുന്നു. ഈ ഒരു സൂര്യോന്റെ മകളെ കൊന്നത് ഈ ഒരു യൂൻഹയാണ്. അപ്പം മിസ്റ്റർ ബേക്ക് വരുന്നു, പാവ സൂര്യൻ എത്ര പേരെയാ അവൾക്ക് നഷ്ടപ്പെട്ടത്. ഇത് കേട്ട് ലീജയ്ക്ക് നല്ല, എന്താ നിനക്ക് സൂര്യയുടെ വല്ല ഫീലിങ്സും ഉണ്ടോ? സൂര്യയുടെ ഫീലിങ്സ് ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടായിരിക്കോ? എത്ര സുന്ദരിയല്ലേ അവള്. എൻ്റെ അച്ഛനമാരും അവളുടെ അച്ഛനമാരും വളരെ കൂട്ടുകാരായിരുന്നു. അപ്പൊ ഇവര് സംസാരിക്കുന്ന എല്ലാം കേട്ടോണ്ട് നമ്മുടെ മിസ് ഡാൻറ്റി അവിടെ ഇരിപ്പോണ്ടോ, ഇവര് മനസ്സിലാവുന്നു മിസ്റ്റർ ബേക്കിന് സൂര്യോനെ ഇഷ്ടമാണെന്നുള്ള കാര്യം. ഇവിടെ മിസ്സിസ് കാങ് സൂര്യോനെ കാണാനായിട്ട് പെയിന്റ് ഹൗസിൽ എത്തിയിരിക്കുകയാണ്. ഇവര് ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. മിസ്സിസ് കാങ് ഇങ്ങനെ സംസാരിച്ചു തുടങ്ങുന്ന ആ ഒരു ടൈമിലാണ് സൂര്യോൻ ചോദിക്കുന്നത്, ഡോങ്ബിലല്ലേ മിസുകിനെ കൊന്നു കളഞ്ഞത്? എന്തിനു വേണ്ടിയാണ് അവൻ ഹേയിൻ്റെ അമ്മയെ കൊന്നത്? തികച്ചും അപരിചിതയായ ഒരു വ്യക്തി. എനിക്കറിയാം ഡാൻറ്റിയല്ലേ അവളെ കൊന്നത്, ഡോങ്ബിലിന്റെ പേരിൽ ആക്കിയതല്ലേ. അപ്പൊ മിസ്സിസ് കാങ് നടന്ന എല്ലാ കാര്യങ്ങളും ഡാൻറ്റിയുടെ ഭീഷണിയെ പറ്റിയൊക്കെ ഇവളെ അറിയിക്കുകയാണ്. ഇപ്പം ഡാൻറ്റി എന്റെ ഭർത്താവിനെ യൂൻഹയുടെ കൊലപാതകിയാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഡാൻറ്റിയാണ് യൂൻഹയെ കൊന്നത്. അതിനുശേഷം ആ ഒരു ഫൗണ്ടെയില് യൂൻഹയുടെ ബോഡി അവൻ അടക്കം ചെയ്തു. അപ്പൊ സൂര്യോൻ ചോദിക്കുന്നു, അല്ല യൂൻഹയുടെ ബോഡി ആ ഒരു നദിയിൽ നിന്നല്ലേ നമുക്ക് കിട്ടിയത്? അത് എന്റെ ഭർത്താവാണ് യൂൻഹയുടെ ബോഡി വീണ്ടും ആ ഒരു നദിയിൽ എത്തിച്ചത്. ഡാൻറ്റി അവനെ ഭീഷണിപ്പെടുത്തിയായിരുന്നു. സൂര്യോൻ ചോദിക്കുന്നു, എങ്ങനെ തോന്നി നിന്റെ ഭർത്താവിന് യൂൻഹയോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ? ഇനിയും നിന്നെയും നിന്റെ ഭർത്താവിനെയും ഞാൻ എങ്ങനെ വിശ്വസിക്കണം? നിങ്ങൾ ചെകുത്താന്മാരാണ്, മിസ്സിസ് കാങ് പറയുന്നു. അതെ, എന്റെ ഭർത്താവ് ചെയ്തത് ഒരു തെറ്റാണെന്ന് എനിക്കറിയാം. പക്ഷേ നിന്റെ വിശ്വാസം ഉറപ്പായും ഞാൻ നേടിയിരിക്കും. യൂൻഹയുടെ മരണത്തിന് പിന്നില് ആരൊക്കെയായിരുന്നു എന്നുള്ള സത്യം ഞാൻ പുറത്ത് കൊണ്ടുവന്നിരിക്കും. അങ്ങനെ മിസ്സിസ് കാങ് നേരെ പോകുന്നത് അവിടെ ആ ഒരു മസാജ് സെന്ററിലായിരുന്നു കേട്ടോ. ഇപ്പൊ ഇവക്ക് വളരെ വേണ്ടപ്പെട്ട മൂന്ന് റിച്ച് ലേഡീസ് ഉണ്ടായിരുന്നല്ലോ, അതിലൊരാളെ ഇവളായിരുന്നല്ലോ ജീവൻ രക്ഷിച്ചത്. അന്ന് ഇവരൊരു വാക്ക് കൊടുത്തായിരുന്നു, മിസ്സിസ് കാങ് ചെയ്യിക്കുന്ന ഏതെങ്കിലും ഒരു ആവശ്യം ഇവര് സാധിച്ചു കൊടുക്കുമെന്ന്. മിസ്സിസ് കാങ് ആ ഒരു ആവശ്യം ചോദിക്കുകയാണ്, എൻ്റെ ഒരു കൂട്ടുകാരി മരണപ്പെട്ടു, പക്ഷേ പോലീസുകാർക്ക് അതിന് പിന്നിലുള്ള ശരിയായ കൊലയാളിയെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. എനിക്കൊരാളെ സംശയമുണ്ട്. അന്ന് ആ ഒരു ജിംബോയിലുടെ റോഡിലൂടെ അവൻ ഒരുപാട് വേഗത്തിൽ ഒരു വാഹനം ഓടിച്ച് പോയായിരുന്നു എന്ന് പറഞ്ഞ് ഡാൻറ്റിയുടെയും നമ്മുടെ സെക്രട്ടറിയുടെ ഒക്കെ ഫോട്ടോകൾ ഈ ഒരു ലേഡീസിനെ ഇവളെ ഏൽപ്പിക്കുകയാണ്. ഈ ഒരു ലേഡീസ് ഭയങ്കര റിച്ചാണ് കേട്ടോ, ഇവർക്ക് ജിംബോയിലൊരു ഫാക്ടറി ഉണ്ട്. അപ്പോൾ ആ ഒരു ഫാക്ടറിയിലെ CCTV പോയ എല്ലാ വാഹനങ്ങളിലെയും ക്യാമറ ഫുട്ടേജ് ഒക്കെ ഈ ഒരു ലേഡീസ് എടുപ്പിക്കുകയാണ്. അങ്ങനെ ഡാൻറ്റിയും അവൻ്റെ സെക്രട്ടറിയൊക്കെ ഇതുവഴി പോയെന്നുള്ള ആ ഒരു ഫുട്ടേജസ് ഇവർക്ക് കിട്ടാണ്. മിസ്സിസ് കാങ്ങിന് വേണ്ടി ഒരു വലിയ തുക കൊടുത്തു തന്നെയാണ് കേട്ടോ ഈ ഒരു റിച്ച് ലേഡീസൊക്കെ ഇതൊക്കെ കണ്ടുപിടിച്ചത്. നമ്മുടെ സൂര്യോൻ ജോക്കോമോയിലെ അവളുടെ ആ ഒരു ഫാക്ടറിയിൽ ഇരുന്ന് വർക്ക് ചെയ്തുകൊണ്ടൊക്കെയാണ് ഈ ഒരു ടൈമിലാണ് കെങ് അങ്ങോട്ടേക്ക് വരുന്നത്. ശരിക്കും ജോക്കോമോ നിൽക്കുന്നത് ഷോങ്ങാ ഡിസ്ട്രിക്റ്റിനെ ഒത്ത നടുക്ക് തന്നെയാണല്ലേ. ഇപ്പൊ ഇവിടെ ഡെവലപ്മെന്റ് വരുമ്പം ഈ ഒരു സ്ഥലത്തിന്റെ വിലയൊക്കെ ഒരുപാട് വർദ്ധിക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് കെങ് സൂര്യയുടെ അടുത്തേക്ക് വരികയാണ്. ഇനി മുതൽ ഇത് എന്റെ സ്വന്തമാണല്ലോ അച്ഛൻ, ഇതൊക്കെ എന്റെ പേരിലേക്കല്ലേ എഴുതി മാറ്റിയത്. സൂര്യ പറയുന്നു, എന്റെ സീൽ മോഷ്ടിച്ചോണ്ടല്ലേ, ഇതൊക്കെ ഞാൻ പോലീസിന് കേസ് കൊടുത്താ എന്താവൂന്ന് നിനക്കറിയാലോ. എന്താമേ ഒരു അപരിചിതയോട് സംസാരിക്കുന്ന പോലെ എന്നോട് സംസാരിക്കുന്നത്? നീ എന്റെ മകളല്ല എന്ന് അന്ന് തന്നെ ഞാൻ നിന്നോട് പറഞ്ഞായിരുന്നു. പിന്നെ നിന്റെ അച്ഛന്റെ കൂട്ടു നിൽക്കുന്നേ കൊള്ളാം, അതിനു മുമ്പേ ചില സത്യങ്ങളൊക്കെ അറിയുന്നത് നല്ലതാ എന്ന് പറഞ്ഞ് ഒരു ഫയല് ഇവിടെ കൊടുത്തിട്ട് സൂര്യൻ അവിടുന്ന് പോവാൻ ആ ഒരു ഫയല് കെങ് തുറന്നു നോക്കുമ്പോഴാണ് ആ ഒരു സത്യം ഇവൾ അറിയുന്നത്. ഡാൻറ്റി ഈ ഒരു പെൻ ഹൗസും ഷോൺസു ഡിസ്ട്രിക്റ്റിലുള്ള ഈ ഒരു സ്ഥലവുമെല്ലാം അവന്റെയും ഹൂന്റെയും പേരിലേക്ക് മാത്രമാണ് മാറ്റിയേക്കുന്നത്. ആകെ ദേഷ്യത്തോടെ കെങ് ഡാൻറ്റിയുടെ ഓഫീസിലേക്ക് കയറി ചെല്ലാണ്. ഈ ഒരു സീല് ഇവൻ ഇവളെ കൊണ്ട് മോഷ്ടിപ്പിച്ചത്, ഈ ഒരു പെൻ ഹൗസും ഈ ഒരു ഷോൺസു ഡിസ്ട്രിക്റ്റിലെ സ്ഥലം ഇവളുടെ പേരിലേക്ക് മാത്രമായി മാറ്റിക്കൊടുക്കുന്നതാണ്. ഇപ്പോഴിതാ അവരുടെ രണ്ടുപേരുടെ പേരിന്റെ കൂട്ടത്തിൽ പോലും ഇവളുടെ പേരില്ല. ഇതൊക്കെ പറഞ്ഞാൽ ഇവൾ ആകെ ദേഷ്യപ്പെടുകയാണ്. ഡാൻറ്റി ചോദിക്കുന്നത്, എന്താ നിനക്ക് പൈസയോട് അത്ര മോഹാണ് എന്നൊക്കെ ചോദിച്ച് ഇവനെ പുച്ഛിച്ച് കളിയാക്കാണ് കേട്ടോ. കെങ് ഇവരോട് ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. ഡാൻറ്റി അവരുടെ സെക്രട്ടറിയെ കൊണ്ട് കെങ്ങിനെ അവിടുന്ന് വലിച്ചടിച്ച് കൊണ്ടുപോകണം കേട്ടോ, ഇവളെ നേരെ ആ വില്ലയിലേക്ക് കൊണ്ടുപോ എന്ന് പറയാണ്. ഡാൻറ്റി വരുന്നു, എന്തായാലും ഇവളെ കൊണ്ടുള്ള എന്റെ എല്ലാ ആവശ്യം കഴിഞ്ഞു, ഇനി ഇവളെ എനിക്ക് വേണ്ട.
ഇവളെ എന്നേക്കുമായിട്ട് ഇവിടുന്ന് തുടച്ചു മാറ്റണം. മിസ്സിസ് ക്യാങ് തനിക്ക് കിട്ടിയ എല്ലാ എവിഡൻസും കൊണ്ട് സുറിയന് മുമ്പിൽ ഇരിക്കുകയാണ്. ഡാൻ്റെ വന്ന് ആ ഒരു ജിംബോയിൽ റോഡിലൂടെ കടന്നുപോയെന്ന് സുറിയോന് മനസ്സിലാവുകയാണ്. യൂൻഹേയുടെ മരണം അത് സാധാരണമല്ല, അവളെ ഒരാളെ കൊന്നതാണെന്ന് സുറിയോന് മനസ്സിലാവുന്നു. അപ്പൊ യൂൻഹേ ഉണ്ടാക്കിയ ആ ഒരു പ്ലാൻ മിസ്സിസ് ക്യാങ്ങിനെ സുറിയോൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മിസ്സിസ് ക്യാങ് ചോദിക്കുന്നു, എന്തായാലും ഇപ്പൊ നമ്മുടെ തെളിവുകളല്ലേ ഡാൻ്റെ അതിൽ പോയെന്നുള്ളത്, നമുക്ക് ഇതൊക്കെ പോലീസിനെ ഏൽപ്പിച്ചാലോ. സുറിയൻ പറയുന്നു, വേണ്ട, ഇനിയും എനിക്ക് നിയമത്തെ വിശ്വാസമില്ല, നിയമത്തെ വിശ്വസിച്ചതുകൊണ്ട് മാത്രമാണ് ഇത്രയും പേര് എനിക്ക് നഷ്ടപ്പെട്ടത്. ചെകുത്താനോട് ഏറ്റുമുട്ടാൻ ചെകുത്താൻ തന്നെ വേണം. ഡാൻ്റെ എന്റെ കൈകൾ കൊണ്ട് തന്നെ ഞാൻ ഇല്ലാതാക്കും. ഒരുപാട് അവസരങ്ങൾ ഞാൻ അവന് കൊടുത്താണ്, പക്ഷേ വീണ്ടും വീണ്ടും ഓരോ ക്രൂരതകൾ അവൻ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ മിസ്സിസ് ക്യാങ് യൂൻഹേയുടെ ഒരു പ്ലാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ അതില് മിസ്റ്റർ ബേക്കിന്റെ ഫോട്ടോയും ഇവള് കാണുന്നുണ്ട്. അല്ല, എന്താ ഇവന്റെ ഫോട്ടോ ഇവിടെ എന്ന് ചോദിക്കുമ്പം സുറിയോൻ പറയുന്നു, ഇവനിൽ നിന്ന് വേണം നമുക്ക് ഈ ഒരു കളികളെല്ലാം തുടങ്ങാൻ. ആദ്യം ഇവൻ എന്തിനു വേണ്ടിയാണ്, ഇവന് പിന്നിലെ രഹസ്യങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാണ്. അപ്പൊ ഗായ്സ്, ബാക്കിയൊക്കെ നമുക്ക് അടുത്ത പാട്ട് കാണാം അല്ലേ. സ്റ്റേ ട്യൂൺഡ്.